രാജ്യത്ത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആരോപണങ്ങളൊക്കെ നേരത്തെ തന്നെ ഉയർന്നതാണ്. പ്രധാനമായും രാജ്യത്തിലെ പ്രതിപക്ഷ പാർട്ടിയിലെ നേതാക്കൾ തന്നെയാണ് ഇത്തരത്തിൽ കടുത്ത ആരോപണങ്ങൾ BJPക്കെതിരെ ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർത്തുന്നത്. BJP തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വേണ്ടി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം കാണിക്കുന്നു എന്നുള്ള ആരോപണങ്ങളാണ് രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടിയിലെ നേതാക്കൾ നേരത്തെ തന്നെ ഉയർത്തിയത്. ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ഗുരുതരമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കത്ത് കൂടി അല്ലെങ്കിൽ ഒരു കത്തിൻ്റെ വിശദാംശം കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കേന്ദ്ര മുൻ ധനകാര്യ സെക്രട്ടറിയായ EAS ശർമ്മ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ കത്തിൻ്റെ ഉള്ളടക്കമാണ് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ അല്ലെങ്കിൽ ഈ കത്തിൽ EAS ശർമ്മ പറയുന്നത് രാജ്യത്തെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ നിർമ്മിക്കുന്ന ഭാരത് ഇലക്ട്രോണിക്സ് എന്ന സ്ഥാപനത്തിൽ BJP നേതാക്കൾ ഉൾപ്പെട്ടതിനെ കുറിച്ച് അന്വേഷണം നടത്തണം എന്നുള്ളതിനെ പറ്റിയിട്ടാണ് EAS ശർമ്മ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുള്ളത് അല്ലെങ്കിൽ ഒരു കത്ത് നൽകിയിട്ടുള്ളത്. ഭാരത് ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന കമ്പനിയാണ് രാജ്യത്തെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളൊക്കെ നിർമ്മിക്കുന്നത്. ഈ കമ്പനിയുടെ 4 ഡയറക്ടർമാരിൽ 4 ഡയറക്ടർമാർ BJP നേതാക്കളാണ് എന്നുള്ളതാണ് EAS ശർമ്മയുടെ ഈ കത്തിൽ പറയുന്നത്. ഒരു കമ്പനിയുടെ സ്വതന്ത്ര ഡയറക്ടർമാരിൽ എങ്ങനെയാണ് 4 BJP ഭാരവാഹികൾ ഉൾപ്പെട്ടത് എന്നുള്ള വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യം തന്നെയാണ് EAS ശർമ്മയുടെ ഈ കത്തിലൂടെ പ്രതിപാദിക്കുന്നത്. നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയെങ്കിലും ആ കത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവഗണിക്കുകയാണ് ചെയ്തത് എന്നും EAS ശർമ്മ ആരോപിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ ഭാരത് ഇലക്ട്രോണിക്സ് ഈ ഭാരത് ഇലക്ട്രോണിക്സ് എന്ന് പറയുന്നത് ഈ വോട്ടിംഗ് മെഷീന്റെ ഏറ്റവും കാതലായിട്ടുള്ള ഈ ചിപ്പിന്റെ രഹസ്യ കോഡിംഗ് വികസനമടക്കം ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ആ കമ്പനിയുടെ കമ്പനിയിൽ 4 BJP നേതാക്കൾ ഡയറക്ടർമാരായിട്ടുണ്ട് എന്നുള്ളതാണ് EAS ശർമ്മയുടെ കണ്ടെത്തൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കത്തിൽ പറയുന്നത്. ഏതായാലും അദ്ദേഹം പറഞ്ഞതുപോലെ നേരത്തെ സമാന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് അവഗണിച്ചു എന്ന് പറയുമ്പോഴും വീണ്ടും അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കത്ത് നൽകുമ്പോൾ ആ കത്തിന് എത്രമാത്രം അല്ലെങ്കിൽ ആ കത്തിൻ്റെ മേൽ എത്രമാത്രം നടപടികൾ ഉണ്ടാകും എന്നുള്ള കാര്യം ഒരു ചോദ്യചിഹ്നമാണ്. ഒരു കമ്പനിയുടെ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതിൽ സ്വതന്ത്ര ഡയറക്ടറുടെ മേൽനോട്ടം ഉണ്ടാകണമെന്നുള്ളതാണ് കമ്പനി നിയമത്തിൽ പറയുന്നത്. എന്നാൽ ഈ സ്വതന്ത്ര ഡയറക്ടർമാർ എന്നുള്ള ലേബലിൽ അല്ലെങ്കിൽ ഈ സ്വതന്ത്ര ഡയറക്ടർമാരായി നോമിനേറ്റ് ചെയ്യപ്പെട്ടത് BJP നേതാക്കളാണ് എന്നുള്ള അല്ലെങ്കിൽ BJP നേതാക്കളെയാണ് ഈ കമ്പനി സ്വതന്ത്ര ഡയറക്ടർമാരായി നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നുകൂടി പറയുമ്പോഴാണ് ഈ EAS ശർമ്മയുടെ കത്തിന് എത്രമാത്രം പ്രസക്തിയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ന്യൂസ് ഡെസ്ക് പബ്ലിക് കേരള.